ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ വേൾഡ് ഓഫ് ലിറ്ററേച്ചർ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് തോമസ് ഗ്രേസ് എലജി റിട്ടൺ ഇൻ എ കൺട്രി ചർച്ച്യാർഡ്. തോമസ് ഗ്രേ എന്ന് പറയുന്ന റൊമാൻറ്റിക് പോയറ്റാണ്. എന്താ ഹിസ് എലജി റിട്ടൺ ഇൻ എ കൺട്രി ചർച്ച്യാർഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഫൈനസ്റ്റ് പോയത്തിൽ ഒന്ന് ഉൾപ്പെടുന്നതാണ്. പിന്നെ ഇത് തോമസ് ഗ്രേ കൺട്രി ചർച്ച്യാർഡിലുള്ള പീപ്പിളിന് വിലാപകാവ്യമായിട്ട് എഴുതുന്ന പോയമാണ്. കൺട്രി ചർച്ച്യാർഡിലുള്ള പീപ്പിളിന് വേണ്ടിയിട്ടുള്ള വിലാപകാവ്യം. എങ്ങനെയാണ് ഈ പുവർ പീപ്പിൾ ജീവിക്കുന്നത്, എങ്ങനെയാണ് ഈ അപ്പർ ക്ലാസ് പീപ്പിൾ ഈ പുവർ പീപ്പിളിനെ കാണുന്നത്, അവരുടെ സിറ്റുവേഷൻ എന്താണ്, എന്തുകൊണ്ടാണ് അവർ ഫേമസ് ആവാണ്ട് പോയത്, ഇതൊക്കെയാണ് ഈ പോയറ്റിലൂടെ മെയിൻ തീം എന്ന് പറയുന്നത്. പോയത്തിൻ്റെ സെറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഈവനിംഗ് ആണ്. എന്താണ് ഇനി കൺട്രി ചർച്ച്യാർഡ് ഓഫ് സ്റ്റോക്ക് പോക്സ് നിയർ വിൻസോൺ. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പം ടൂമ്പ് കാണുന്നത്. ടൂമ്പ് കാണുമ്പം അദ്ദേഹം അവിടെ വെച്ചിട്ട് മരിച്ചു പോയ ആൾക്കാരനെ പറ്റി ആലോചിക്കുന്നു. ആ ശവക്കല്ലറയിൽ ആരൊക്കെയുണ്ട്, പോ വില്ലേജേഴ്സാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. അവരുടെ ലൈഫിനെ പറ്റി ഓർത്ത് വിലാപിക്കുന്നതാണ്. അവരെത്ര കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതമായിരുന്നു നയിച്ചിരുന്നതെന്ന് പോയിട്ട് ചിന്തിക്കുന്നു. മരിക്കുന്നതിന് മുമ്പ് ഇവർ ഒരുപാട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ വീട്ടിൽ ഒരുപാട് എന്താണ് ജോയ്ഫുള്ളായിട്ടുള്ള മെമ്മറീസും മൊമെൻസൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പോയിട്ട് ചിന്തിക്കുകയാണ്. ആരും അവരെ കളിയാക്കേണ്ട കാര്യമില്ല. അവർ പുവറായി പോയതുകൊണ്ട് ആരും അവരെ കളിയാക്കേണ്ട കാര്യമില്ല, ആരും അവരെ കളിയാക്കത്തുമില്ല എന്നാണ് പോയിട്ട് പറയുന്നത്. ഈ പുവർ പീപ്പിളിൻ്റെ ഹമ്പിൾ ലൈഫാണ് ഈ പോയിട്ടിൻ്റെ മെയിൻ തീമെന്ന് പറയുന്നത്. എന്നിട്ട് പോയിട്ട് പറയുന്നു ആരും അവരെ കളിയാക്കേണ്ട കാര്യമില്ല, ഇവരുടെ ടൂമിൻ്റെ മേളിലൊന്നും ഒന്നും എഴുതി വെച്ചിട്ടില്ല. അതേസമയം ഫേമസ് പീപ്പിളിൻ്റെ എന്താണ് ടൂമ്പ് ശവക്കല്ലറയുടെയൊക്കെ മേളിലാണെങ്കിൽ ഇങ്ങനെ അവരാരാണ് മരിച്ചത്, എന്നാണ് മരിച്ചത് എന്നൊക്കെയുള്ള ഡേറ്റും അതായത് മോണുമെൻസൊക്കെ കെട്ടിപ്പൊക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ അങ്ങനെ ഇല്ല. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ആരും അവരെ കളിയാക്കേണ്ട, നിസ്സാരമായിട്ട് കാണേണ്ട എന്നാണ് പോയിട്ട് പറയുന്നത്. ഡെത്ത് എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമാണ്. ഡെത്ത് ഈസ് എൻ ഈക്വലൈസർ ഫോർ എന്താണ് ലോവർ ക്ലാസ് പീപ്പിളിൽ നിന്നില്ല, അപ്പർ ക്ലാസ് പീപ്പിളിൽ നിന്നില്ല, എല്ലാവർക്കും തുല്യമാണ്. ഡെത്ത് എല്ലാവരുടെ അടുത്തും എത്തും എന്നാണ് പോയിട്ട് പറയുന്നത്. ഇപ്പം മോണുമെൻസ് കെട്ടിപ്പൊക്കിയോണ്ട് മാത്രം മോണുമെൻസ് ഈ മരിച്ചാളെ തിരിച്ച് ജീവിപ്പിക്കാൻ പറ്റുമോ എന്നാണ് പോയിട്ട് ചോദിക്കുന്നത്. ജീവിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പോയിട്ട് പറയുന്നു. അവരുടെ എന്താണ് ഒരു നല്ല കരിയറാണ് ഈ ഗ്രേവിൽ അവസാനിച്ചിരിക്കുന്നതെന്ന് പോയിട്ട് പറയുന്നു. പിന്നെ പോയിട്ട് പറയുന്നത് പോവേർട്ടിയും ലാക്ക് ഓഫ് ഓപ്പർച്യൂണിറ്റിയൊക്കെയാണ് ഇവരെ നല്ലൊരു കരിയറിൽ എത്തുന്നതിന് മുമ്പ് തടഞ്ഞത്, എത്താൻ അനുവദിക്കാഞ്ഞതെന്ന് പോയിട്ട് പറയുന്നു. അവർക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ അവർ വലിയൊരു നിലയിൽ എത്തിയേനെ, പക്ഷേ ഇവർക്ക് ചാൻസ് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇവർ ദാരിദ്ര്യത്തിൽ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങിയതെന്ന് പോയിട്ട് പറയുന്നു. ഇവർക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഇവർ ചിലപ്പോൾ എന്താണ് ഹാംപ്ടനെയോ മിൽറ്റനെയോ ക്രോംവെലിനെയോ പോലെ നല്ലൊരു പോയറ്റ് ആയനെ, അല്ലെങ്കിൽ അതിനേക്കാട്ടിൽ വലിയ നിലയിലോ എത്തിയനെന്ന് പോയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഫെയ്റ്റും അവരെ നല്ല നിലയിൽ എത്തുന്നതിൽ നിന്ന് തടഞ്ഞു എന്നാണ് പറയുന്നത്. വിധിയും അവർക്ക് നല്ലൊരു എന്താണ് നല്ലത് എന്താ കാത്തു വെച്ചില്ല എന്നാണ് പോയിട്ട് പറയുന്നു. ഇത് ആ വില്ലേജിൽ മരിച്ച പീപ്പിളിന് വേണ്ടിയിട്ടുള്ള എലജിയാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ പോം. പിന്നെ അവസാനം പോയം അവസാനിക്കുന്നത് ഒരു പേഴ്സണൽ നോട്ടിലൂടെയാണ്. എന്താണ് പോയിട്ട് താൻ തന്നെ മരിച്ചു പോയാൽ എൻ്റെ കല്ലറയിൽ എന്തൊക്കെ എഴുതി വെക്കണോ വേണ്ടയോ, ഞാൻ മരിച്ചു പോയാൽ ആര് വിഷമിക്കും, അങ്ങനെയുള്ള രീതിയിലാണ് പോയം എൻഡ് ചെയ്യുന്നത്. താൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്, എന്താണ് ഒരു പുവർ യങ് മാൻ എങ്ങനെയൊക്കെയോ പഠിച്ചു ഒരു വിദ്യാഭ്യാസം കിട്ടിയ ഒരു പുവർ യങ് മാൻ ആണ് മരിച്ചത്. പക്ഷേ അയാളുടെ ലൈഫ് എന്താണ് സിൻസിയർ ആയിരുന്നു. താൻ മരിച്ചു കഴിഞ്ഞാലും തന്നെ അത് പ്രൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലാണ് പോയിറ്റ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പോയമാണ്. സമ്മറി മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ താങ്ക് യു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഏത് വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ 20th സെഞ്ചുറിയുടെ ടോപ്പിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. താങ്ക് യു.